നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗം വളരെ സജീവമായി ചർച്ച ചെയ്ത ഒരു സിനിമയാണ് കേരള സ്റ്റോറി. ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനല്ല, മറിച്ച് അതിൻ്റെ പ്രതികരണമെന്നോളം ഉയർന്നു വന്ന ഒരു ഹാഷ്ടാഗ്, ഹാഷ്ടാഗ് ദ റിയൽ കേരള സ്റ്റോറി. പ്രചോദനവും പ്രതീക്ഷയും സ്നേഹവുമൊക്കെ നമ്മളിങ്ങനെ ആവോളം നിറയ്ക്കുന്ന ഒരു ഹാഷ്ടാഗ്. ഈ കഴിഞ്ഞുപോയ പ്രളയകാലം, ഇന്നലെ വരെ സമ്പാദിച്ചതൊക്കെയും തലേന്നാൾ കിടന്നുറങ്ങിയ മേൽക്കൂരയ്ക്കൊപ്പം ഒലിച്ചു പോകുന്നത് ഇങ്ങനെ നിസ്സഹായതയോടെ നോക്കിയെന്നൊരു ജനതയാണ് നാം. അവിടെ നമുക്ക് താങ്ങും തണലുമായി നിന്നത് അപരിചിതരായ ചില മനുഷ്യരുടെ കരുതലും സ്നേഹവും കയ്യും മെയ്യുമൊക്കെയാണ്. ഏതൊരു അപരിചിതനെയും കരുതുവാനും അവർക്ക് കാവലായി മാറുവാനും മലയാളി ഉത്സാഹിച്ച ഒരു കാലം. മാനുഷികതയാണ് ഏറ്റവും മഹത്തായ വികാരമെന്ന് ആത്മാവിൽ എഴുതി ചേർക്കപ്പെട്ട കാലം. ഹാഷ്ടാഗ് ദ റിയൽ കേരള സ്റ്റോറി. മഹാമാരിക്കിടയിലും ഈ കടുത്ത മഴയുമൊക്കെ അവഗണിച്ചുകൊണ്ട് 2020 എയർ ഇന്ത്യയിലെ യാത്രക്കാരെ രക്ഷിക്കുവാൻ ഓടിയെത്തിയ കോഴിക്കോടിൻ്റെ നന്മ. ഹാഷ്ടാഗ് ദ റിയൽ കേരള സ്റ്റോറി. അങ്ങനെ നിരവധിയായ നന്മ അനുഭവങ്ങൾ ആ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ നവസാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെച്ച് നാം കാണുകയുണ്ടായി. ഒരു സ്നേഹിതൻ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിൽ ഇങ്ങനെയാണ് കുറിച്ചത്: പരിചിത പരിസരങ്ങളിലെങ്കിലും ഒരാളും വിശന്നിരിക്കരുതെന്ന് കരുതുന്ന ഒരു സ്നേഹം, ഒരു കരുതലിടം നമുക്കിടയിലുണ്ട്. അഞ്ചപ്പം ഹാഷ്ടാഗ് ദ റിയൽ കേരള സ്റ്റോറി. ആദരവ് സാധനയാക്കിയ 6 വർഷങ്ങൾ, 600,000+ മനുഷ്യർക്ക് ആദരവോടെ അന്നം വിളമ്പാനായി എന്ന ചരിതാർത്ഥ്യത്തോടുകൂടിയാണ് റാന്നിയിലെ പ്രവർത്തനങ്ങൾ നാം പുനരാരംഭിക്കുന്നത്. അന്നം വിളമ്പുക മാത്രമല്ല, ഈ നാടിൻ്റെ നിരവധിയായ സാമൂഹിക പ്രതിബദ്ധത അർഹിക്കുന്ന വിഷയങ്ങളിൽ സജീവമായി ഇടപെടുവാൻ കഴിഞ്ഞ നാളുകളിൽ അഞ്ചപ്പത്തിന് സാധ്യമായിട്ടുണ്ട്. മോതിരവയലിലെ മനുഷ്യരുടെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ പങ്കാളിയാകുന്നതടക്കം. അഞ്ചപ്പം ഈസ് എ വോയിസ് ഓഫ് ദ കോൺഷ്യൻസ്. സ്വയം പുഞ്ചിരിക്കുവാനും അപരൻ്റെ പുഞ്ചിരിയെ തിരികെ പിടിക്കുവാനുമുള്ള ചെറിയ ശ്രമമാണ് അഞ്ചപ്പം എന്ന ഈ കമ്പാഷൻ ഹബ്. വ്യക്തിപരമായി ഒരിക്കലും ഈ അത്ഭുതങ്ങളിലൊന്നും ഞാൻ ഒരു കാലത്തും വിശ്വസിച്ചിരുന്നില്ല. ഈ അഞ്ചപ്പം ആരംഭിക്കും വരെയും ഒരു ഫോറിൻ ഏജൻസിയുടെ സപ്പോർട്ടോ ഏതെങ്കിലും മതസാമുദായിക സംഘടനകളുടെ സപ്പോർട്ടോ CSR ഫണ്ടിങ്ങോ ഒന്നും അഞ്ചപ്പത്തിനില്ല. നലിന്നേവരെയും അഞ്ചപ്പത്തിൽ അന്നം മുടങ്ങിയിട്ടുമില്ല. ഈ അഞ്ചപ്പം ആരംഭിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു സസ്റ്റൈനബിലിറ്റി മോഡലിനെ പറ്റിയൊക്കെ ഇങ്ങനെ വല്ലാണ്ട് ആശങ്കപ്പെട്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. നിരവധി പെർമിറ്റേഷൻ കോമ്പിനേഷൻസൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ 2016 അഞ്ചപ്പം ആരംഭിച്ച ആദ്യ നാളുകളിൽ കോഴഞ്ചേരി ഔട്ട്ലെറ്റിലേക്ക്, ഇവിടെ കോഴഞ്ചേരിയിൽ ഓട്ടോ ഓടിക്കുന്ന ഒരു സ്നേഹിതൻ വന്ന് തൻ്റെ പറമ്പിലെ 2-3 കപ്പയും കാച്ചിലും ചേമ്പുമൊക്കെ അവിടെ ഏൽപ്പിച്ച്, കീശയിലെ അവസാന തൊട്ടും അവിടെ ഏൽപ്പിച്ച് മടങ്ങുമ്പോൾ ഉറപ്പായിരുന്നു അഞ്ചപ്പത്തിൻ്റെ സസ്റ്റൈനബിലിറ്റി മോഡൽ എന്താണെന്ന്. അന്ന് മുതൽ ഇന്ന് വരെയും അനുഭവിക്കുന്ന പ്രൊവിഡൻസ് ഇസ് ബിയോണ്ട് കോംപ്രിഹെൻഷൻ. ദീർഘിപ്പിക്കുന്നില്ല. പൊതു ഇടങ്ങളുടെ അപര്യാപ്തത മൂലം പ്രിയപ്പെട്ടവരുടെ മൃതശരീരം ഇങ്ങനെ അടുക്കളയിൽ ഒരു കുഴികുത്തി അടക്കം ചെയ്ത് അതിൻ്റെ ചൂടാറ് മുമ്പേ അവിടെ നിന്ന് തന്നെ ഭക്ഷണം പാകം ചെയ്യാൻ വിധിക്കപ്പെട്ട ഗിരിജാമമാരുടെ നാടുകൂടിയാണ് കേരളം. പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് 1,200,000+ വീടുകൾ, മാളികകൾ കേരളത്തിൽ അടഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഒരു മനുഷ്യൻ തൻ്റെ ഭവനം അപരൻ അന്നം വിളമ്പുവാനായി തുറന്നു കൊടുക്കുന്നത്. ഭക്ഷണം വിളമ്പുന്ന അതിനുവേണ്ടി വിട്ടുകൊടുക്കുന്നത് മാത്രമല്ല, ഇതിൻ്റെ ഒരു റിനോവേഷൻ പ്രോസസ്സിലൊക്കെ ഒരു ക്വാളിറ്റി കോംപ്രമൈസും പാടില്ലെന്നൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു പ്രിയപ്പെട്ട സജി സാറിന്. അതിൻ്റെ പരിണിത ഫലമെന്നോണം ഈ പ്രദേശത്ത് തന്നെ ഏറ്റവും മികച്ച ഭോജനശാല എന്ന നിലയിൽ, ലൈബ്രറി എന്ന നിലയിൽ ഈ ഇടം നാളുകളിൽ അടയാളപ്പെടുന്നു. നിശ്ചയം ഹാഷ്ടാഗ്
ദ റിയൽ കേരള സ്റ്റോറി. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിസ്സംഗമായ തലമുറ എന്ന കാലം നമ്മെ അടയാളപ്പെടുത്തുമെന്ന് ആശങ്കപ്പെടേണ്ടുന്ന ഒരു കാലത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും മെഷീൻ ലേണിങ്ങും ഒക്കെ ഒരു ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറത്തേക്ക് ഒരു പേസിൽ വളരുന്ന ഒരു കാലത്ത് അഞ്ചപ്പം മുന്നോട്ട് വെക്കുന്നത് പകരം വെക്കാനാകാത്ത ഹ്യൂമൻ കണക്ഷൻസും ഹ്യൂമൻ ടോക്സും ഹ്യൂമൻ ടച്ചുമാണ്. അഞ്ചപ്പം ഒരു ഹ്യൂമൻ ലൈബ്രറി കൂടിയാണ്. അന്നോമക്ഷരവും ആദരവോടെ വിളമ്പുന്ന അഞ്ചപ്പം കമ്പാഷൻ ഹബിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി ഏറ്റവും വിനയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. താങ്ക് യു.